അവണശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തിയതിന്റെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിർവഹിച്ചു. ഈ പ്രൈമറി ഹെൽത്ത് സെന്ററിന് രണ്ട് സർക്കാരുകളുടെ സഹകരണത്തോടെ ഒരുപക്ഷേ ഇന്ന് ഒരു ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ അവസ്ഥയിലേക്ക് ഉയർത്തുന്നതിന് ഒരു ലാബാണ് ഇവിടെ പ്രധാനമായിട്ടും ലാബാണ് പുതിയ പ്രവർത്തനം ആരംഭിക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു. മോഹൻ കുന്നുമൽ സാർ ആരോഗ്യ സർവകലാശാല അതുപോലെ കേരള സർവകലാശാലയുടെ എല്ലാം നിലവിലെ വി സി ആണ്. അദ്ദേഹം ഇതിനെ സംബന്ധിച്ച് കൂടുതൽ സംസാരിക്കും. നമുക്കിനി ഇവിടെ കാണേണ്ടി വരും പുതിയ തറക്കല്ലിട്ട് പണി തുടങ്ങുന്ന ആവശ്യത്തിലേക്കൊക്കെ നമുക്ക് ഇനിയും കാണേണ്ടി വരും. അത് താമണശ്ശേരി പഞ്ചായത്തിന് നഷ്ടപ്പെടുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല. താമണശ്ശേരി പഞ്ചായത്ത് വഴി ഒരുപക്ഷെ ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള പഞ്ചായത്തുകൾക്ക് പോലും ഇതൊരു വലിയ സൗകര്യം. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞ ആവശ്യത്തിനപ്പുറമുള്ള സൗകര്യ സൃഷ്ടി അതുണ്ടാവും. അതിനുവേണ്ടി എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവും. വാഗ്ദാനങ്ങളൊന്നും കൊടുത്തിട്ടല്ല ഞാൻ ജയിച്ചത്, പക്ഷേ വാഗ്ദാനം കൊടുത്തില്ലെങ്കിലും പ്രതീക്ഷ എന്നത് വോട്ടറുടെയാണ്. ആ വോട്ടറുടെ പ്രതീക്ഷകളൊന്നും ഞാൻ തകർക്കില്ല. അത് പൂർണ്ണമായിട്ടും എൻ്റെ കഴിവിൻ്റെ അങ്ങേറ്റം, അത് കഴിവിനപ്പുറവും ആവശ്യത്തിനപ്പുറം എന്ന് പറഞ്ഞതുപോലെ തന്നെ കഴിവിനപ്പുറം അത് പ്രയത്നിച്ചിരിക്കും എന്ന് മാത്രം അറിയിക്കുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജ് വീഡിയോ സന്ദേശത്തിലൂടെ അധ്യക്ഷ പ്രസംഗം നടത്തി. അവണശ്ശേരി പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമാക്കി നവീകരിച്ച് ഉയർത്തപ്പെടുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ആർദ്രമിഷന്റെ ഭാഗമായി ഞാൻ 8 വർഷമായി നമ്മൾ നടത്തിവരുന്ന പ്രവർത്തനങ്ങളാണ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാണ്. അത് ബോർഡ് മാറ്റി വെക്കുക എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് ഈ പ്രദേശത്തെ ഈ പഞ്ചായത്തിലെ മുഴുവൻ കുടുംബങ്ങളുടെയും ആരോഗ്യ കേന്ദ്രം എന്നുള്ളതാണ്. നമുക്കൊരു അസുഖം വന്നാൽ ഇവിടെ ഡോക്ടർ വന്ന് കാണുക എന്നുള്ളതാണ്, ഇവിടെ ഡിജിറ്റൽ റെക്കോർഡ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പോൾ സംസ്ഥാനത്ത് എല്ലാവർക്കും ഇ ഹെൽത്ത് വഴി രാജ്യത്ത് തന്നെ ആദ്യമായിട്ട് കേരളമാണ് ഇത് തുടക്കമിട്ടത്. അപ്പോൾ ആ നിലയിൽ രണ്ടാം തലത്തിൽ നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റൽ, താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ഹോസ്പിറ്റൽ, ജില്ലാ ആശുപത്രി, ജനറൽ ആശുപത്രി, അവിടെ മുതലാണ് സ്പെഷ്യാലിറ്റി സർവീസസ് ആരംഭിക്കുന്നത്. സൂപ്പർ സ്പെഷ്യാലിറ്റി സർവീസസ് ഇപ്പോൾ ജില്ലാ ആശുപത്രികളിൽ കാർഡിയോളജി, ന്യൂറോളജി തുടങ്ങിയവ നൽകപ്പെടുന്നുണ്ട്. മൂന്നാം ഘട്ടത്തിൽ മെഡിക്കൽ കോളേജുകൾ ഒട്ടേറെ നിർമ്മാണ പ്രവിധിയിലൂടെ കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നടക്കുന്നത്. അങ്ങനെ കേരളത്തിലുടനീളമുള്ള മെഡിക്കൽ കോളേജുകളിൽ ഇപ്പോൾ ആർദ്രത്തിൻ്റെ ഭാഗമായി ഉൾപ്പെട്ട അവണശ്ശേരി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കുന്നതിന് വേണ്ടി 15.5 ലക്ഷം രൂപയാണ് നവീകരണ പ്രവർത്തനങ്ങൾക്ക് ദേശീയ ആരോഗ്യ ദൗത്യം വഴി അനുവദിച്ചത്. ദേശീയ ആരോഗ്യ ദൗത്യം വഴി കേന്ദ്രവും സംസ്ഥാനവും 60% കേന്ദ്രം 40% സംസ്ഥാന സർക്കാർ എന്നുള്ള നിലയിലാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നിട്ടുള്ളത്. ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമേൽ, ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ, അവണശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ശ്രീദേവി എം, ദീപ്തി, ഡോക്ടർ സജീവ്, ഗീത സുകുമാരൻ, വി ഐ ജോൺസൺ, സായ രാമചന്ദ്രൻ, സൂര്യ ശോഭി, വിദ്യ ജയരാജൻ, സുനിൽ ചാണാശ്ശേരി എന്നിവർ പ്രസംഗിച്ചു.